Vani. Bhajune. പറഞ്ഞില്ലല്ലോ, ഇഷ്ടമല്ലെങ്കിൽ പറയണ്ട. ഇപ്പൊ തന്നെ നല്ല വിത്താണല്ലോ ചേട്ടൻ. എന്താടാ ഇത്? നിന്റെ രണ്ടാവിൽ എത്ര കയറിയാലും അറിയില്ലേ? ഒഴിച്ചു കൊടുക്കണ്ട കുമാരേട്ടാ, പാവം. പഠിച്ചു പഠിച്ച് ആശാന്റെ മഞ്ചിത്തനെ കളരിപ്പയറ്റ് എന്ന് പറഞ്ഞ പോലെ ആയി. നീ കുടിച്ചോടാ മോനെ, നിന്റെ രണ്ടാനച്ഛനും അമ്മച്ചിയും അമേരിക്ക കടന്നുണ്ടാക്കുന്ന എന്തിനാ? ഞങ്ങൾക്ക് കള്ളുപോന്തലല്ലേ. എനിക്ക് ഒരു പ്രാർത്ഥനയുള്ളൂ, അടുത്ത ജന്മത്തിലും ഇങ്ങനൊരു രാജപ്പൻ ഉണ്ടാകുകയും അവനെ നോക്കാൻ ചുമതലയുള്ളൊരു കുമാരേട്ടനായി എന്നെ ജനിപ്പിക്കുകയും ചെയ്യണേ എന്റെ മുക്കോട്ട് ഭഗവതി. ഒരു നേരം പോക്കിലാ നിനക്ക് ഞാൻ ആദ്യം കള്ളു തന്നത്. ഓണ പോക്ക് കണ്ടിട്ട് നീ എന്നെ കവില് കുടിയിലാവുന്ന ലക്ഷണം ഉണ്ടല്ലോ. എണീറ്റ് പോളാ. എന്റെ കാശ് കൊണ്ട് മൂന്നിട്ട് എന്നെ പേടിപ്പിക്ക. ഹലോ രാജപ്പൻ. രാജപ്പൻ അവൻ പറങ്കോടം വൈദ്യന്റെ ആരോഗ്യ സഹനം കഴിച്ചോണ്ടിരിക്കാ. വില ഇത്തിരി കൂടുതലാ, എന്നാലും സാരമില്ല. ആ തേങ്ങയ്ക്കൊക്കെ ഇപ്പൊ വളരെ വില കുറവാ, എന്നാലും ഞാനും കൊടുത്തു. ആ അതെ. ആ ശരി. ആരോഗ്യ രസായനം. അമ്മച്ചി ഞാൻ അറിയിക്കുന്നുണ്ട് കേട്ടോ, വല്ലാണ്ട് കൂടുന്നുണ്ട് നിനക്ക്. എനിക്കറിയാം ഇതൊക്കെ ചേക്കുന്നത് കുമാരേട്ടനാ. അയ്യാക്ക് മേലും കീഴും നാണോ മാനോ ഇല്ല. എന്താടി പറഞ്ഞേ? നാണോ മാനോ ഉള്ളതുകൊണ്ടാ നീയൊക്കെ രക്ഷപ്പെട്ടു പോണേ. മുറപ്പെണ്ണിനെ കെട്ടാൻ വേണ്ടാത്തത് ചെയ്തു കുമാരൻ എന്ന് പറയിപ്പിക്കണ്ടല്ലോ. അതെന്റെ ആണത്തത്തെ ബാധിക്കുന്ന കാര്യ. കല്യാണത്തിന് സമ്മതിച്ചാ നിനക്ക് തന്നു, എന്തായാലും ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ നീ മറ്റൊരുത്തന്റെ ഭാര്യയാവില്ല. കല്യാണം കഴിഞ്ഞില്ലെങ്കിലേ അത് ഞാൻ സഹിച്ചോളാം, എന്നാലും നിങ്ങളുടെ ഭാര്യ അവൻ എന്നെ കിട്ടില്ല. എന്തിനാ പെണ്ണേ,
പൊന്നു പോലുള്ള ഈ ശരീരം ഇങ്ങനെ നശിപ്പിച്ചു കളയണേ. ഹലോ നിനക്ക് മിണ്ടാനാവില്ല അല്ലേ? അതുകൊണ്ട് നിന്നെ ഞാൻ മിണ്ടാക്കുട്ടിന്ന് വിളിക്കും. ചിത്രം വരയും നാടുതണ്ടരും, അതാ എന്റെ പണി. ഓരോ ചിത്രം വരയ്ക്കുമ്പോഴും കണ്ടെത്താത്ത ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണുകളിൽ കവിത വിരിയുന്ന, മനസ്സിൽ നൈർമല്യമുള്ള ഈ മിണ്ടാക്കുട്ടി. ഞാൻ എവിടെയൊക്കെ തിരിഞ്ഞു നിന്നെ, ഒടുവിൽ ഇവിടെ ഞാൻ എന്റെ യാത്ര അവസാനിപ്പിക്കുക. സത്യം, നിന്നെ തേടിയാണ് ഞാൻ അറിഞ്ഞത്. എടുത്തോട്ടെ ഞാൻ ഈ മുത്തനെ, എന്റെ ചിത്രങ്ങളുടെ നായികയായി, പിന്നെ എന്റെ സ്വപ്ന സഖിയായി. ജീവിതം മുഴുവൻ ഇങ്ങനെ കൊതിത്തീരെ സ്നേഹിച്ചോട്ടെ ഞാൻ. എന്നെയും സ്നേഹിക്കോ നീ എന്റെ ചിത്രങ്ങളുടെ വർണ്ണമായി.